വെൽക്കം ടു സാൻസ് കിച്ചനേറ്റ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കുമ്പളങ്ങ മാങ്ങക്കറിയാണ്. അതിനായി 1 കപ്പ് കുമ്പളങ്ങ, 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഇത് വേവിച്ചെടുക്കുക. പകുതി വെന്ത് വരുമ്പോൾ പുളിക്ക് ആവശ്യമായ പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായി 1/4 കപ്പ് തേങ്ങ, 4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഈ അരപ്പ് വെന്ത് വന്ന കുമ്പളങ്ങയിലേക്ക് ചേർത്ത് കറിക്ക് ആവശ്യമായ ചൂടുവെള്ളവും ഉപ്പും കൂടി ചേർത്ത് ചെറുതായി തിളച്ചു വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് കടുക് താളിച്ചു കൂടി ചേർത്ത കുമ്പളങ്ങ മാങ്ങക്കറി റെഡി. ഈ കറിയുടെ രുചി എന്ന് പറയുന്നത് ഇതിൽ അരച്ചു ചേർത്ത പച്ചമുളകിന്റെയും വെളുത്തുള്ളിയുടെയും നല്ല ജീരകത്തിന്റെയും ആ ഫ്ലേവറാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.